വെള്ളച്ചാട്ടം തേടിയുള്ള എൻ്റെ യാത്രയിൽ ഞാനിപ്പോൾ ഉള്ളത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ചട്ടുക പാറയിലുള്ള വെള്ളച്ചാട്ടത്തിനടുത്താണ്. ചെറുതും വലുതുമായ പ്രകൃതിയുടെ വരദാനം കാണുക, ആസ്വദിക്കുക, കാണാത്തവർക്കായി വീഡിയോ എടുത്ത് കാണിക്കുക എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. കണ്ടില്ലേ, ചെറുതാണെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ലൊക്കേഷൻ, നല്ല മനോഹരമായ ലൊക്കേഷനും ഒരു വെള്ളച്ചാട്ടവും എന്ത് രസമാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നതാണ്. ആ പച്ചപ്പും ആ ഒഴുകി വരുന്ന ആ വെള്ളച്ചാട്ടവും ഇത് രസമാണല്ലേ. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഈ ഒരു വെള്ളച്ചാട്ടം നല്ലൊരു ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ വരുന്ന സമയത്ത് മഴ അല്പം കുറവായിരുന്നു, വെള്ളം കുറവാണെങ്കിലും നല്ല മനോഹര ഭംഗി നൽകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.